ഞാൻ വിഷയത്തിലേക്ക് വരിക. ചില മഹാന്മാരുടെ നമ്മളെ ഹൈറ് ചെയ്യാ എന്ന കൂലി കിട്ടൂല. റസൂലുള്ളാഹി ഹദീസിലുണ്ട്, അഷദ്ദുന്നാസി ശരിക്ക, ഏറ്റവും വലിയ കള്ളൻ ആരാണ്? ഏറ്റവും വലിയ കള്ളൻ ആരാ? ബാങ്ക് കൊള്ളടിക്കുന്നവനാ? അല്ല. അത് ഒരു വിഷയാക്കേണ്ട ഒരു ഹദീസായിരുന്നു അത്. പക്ഷെ നമുക്കിപ്പം കുറെ പറയാൻ സമയമില്ലല്ലോ. അസദ്ദുന്നാസി ശരിക്ക, ഏറ്റവും വലിയ കള്ളൻ ആരാന്നറിയോ? നിസ്കാരം കളവ് നടത്തുന്നവനാണ്. അങ്ങനെ നിസ്കാരത്തിൽ കളവ് എടുത്തല്ലെങ്ങനെ അതെങ്ങനെ അങ്ങ് അറിയോ? നിസ്കാരത്തിൽ കളവ് നടത്തുന്നവനാണ് ഏറ്റവും വലിയ കള്ളൻ. തീല നബിതങ്ങളോട് ചോദിക്കപ്പെട്ടു, എങ്ങനെയാണ് നബി നിസ്കാരത്തിൽ കളവ് നടക്കുക? അങ്ങനെ സുജൂദൻ നിർത്തന്റെ കീശയിൽ നിന്ന് പൈസ വീണ് മറ്റാമെല്ലാം എടുക്കുക. അല്ല, ഹബീബായ റസൂലുള്ള പറഞ്ഞു, കാല നിസ്കാരത്തിൽ കളവെടുത്തു. നമ്മളൊക്കെ അതിന്റെ ആൾക്കാരാണ്. നിസ്കാരത്തിൽ കക്കുന്നു. ഇശാ നിസ്കാരത്തിൽ ജമാഅത്ത് നിങ്ങൾ ഇവിടെ കൂടി കൂടിയില്ലേ? കൂടിയപ്പം വജ്രത്ത് ഓതിയില്ലേ? നിസ്കാരം കയ്യെട്ടിട്ട് ഫാത്തിഹ ഓതിയില്ലേ? സൂറത്ത് പിന്നെ ഉസ്താദ് ഓതിയത് കൊണ്ട് നമ്മൾ ഓതിയില്ല. ഒറ്റക്ക് നിസ്കരിക്കാണെങ്കിലോ ബജ്ജത്ത് ഓതണം, ഫാത്തിഹ ഓതണം, സൂറത്ത് ഓതണം, വേണ്ടേ? ആ ഫർലസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരത്തിൽ കടന്ന് നമ്മളാരോ ബജ്ജത്ത് ഓതോ? ഓതോ ബജ്ജത്ത് കട്ട്. അത് പറഞ്ഞാല് നമ്മൾ പെരുങ്കള്ളന്മാരാവും. ബജ്ജത്ത് കട്ട് അത്തഹിയാത്ത് നമ്മൾ അല്ലാമ സല്ലല്ലാഹു പരിപൂർണമാവുന്നില്ല, പോലും പരിപൂർണമാകുന്നില്ല. ഏറ്റവും വലിയ കള്ളന് എന്നാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.